അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. എന്താണെന്നല്ലേ? അത് ഫിഷ് കട്ട്ലറ്റ് ആണ്. അപ്പോൾ നല്ല ക്രഞ്ചി മഞ്ചിയായിട്ട് ഫിഷ് കട്ട്ലറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം കട്ട്ലറ്റിന് വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയുന്നത് പൊട്ടറ്റോ ആണെന്ന്. ഞാനിവിടെ ഒരു 5 പൊട്ടറ്റോ ഇവിടെ പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടോടെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ കട്ട്ലറ്റിന് ഞാൻ എടുത്തിരിക്കുന്ന ഫിഷ് ട്യൂണയാണ്. ഞാനൊരു 300 ഗ്രാം എടുത്തിട്ടുണ്ട്. അതുപോലെ 2 വലിയ സവാള ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയാണ്, ഞാനത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് ആണ് എടുത്തിരിക്കുന്നത്, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി 1 സ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പച്ചമുളക് 3 എണ്ണം അരിഞ്ഞിട്ടുണ്ട്. കറിവേപ്പിലയും ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മസാലക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനിയൊന്ന് വഴണ്ട് വരണം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് വഴണ്ട് വരാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് വഴണ്ട് വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇവിടെ സവാള നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. അപ്പം ഫിഷ് നിങ്ങൾ ഒന്നുകിൽ ടിൻ ഫിഷ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ട്യൂണ, നല്ല മാംസമുള്ള ട്യൂണ പോർഷൻ എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുന്ന ട്യൂണയായാലും മതി. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് വറ്റി വരണം. അല്ലെങ്കിൽ നമുക്ക് കട്ട്ലറ്റ് ഇങ്ങനെ നല്ല വെള്ളം പിടിച്ചിരിക്കും. അപ്പോൾ അത് പാടില്ല. അപ്പം നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ എന്തെങ്കിലും കട്ടയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ലതുപോലെ ഇതൊന്ന് മിക്സായി വരും. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇപ്പം കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇതിനെ നല്ലതുപോലെ ഒന്ന് വഴട്ടിയെടുക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഡ്രൈ ആകുന്നത് വരെ നമുക്കിതൊന്ന് കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇത് ഒരുവിധം നല്ലപോലെ ഡ്രൈ ആയി വന്നു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മസാലക്കൂട്ട് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വെള്ളം പിടിച്ചു പോകും, അതിനൊരു ചുവ വരും. അതുകൊണ്ടാണ് നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയ ശേഷം മാത്രം നമ്മൾ മസാല ഇടുന്നത്. അതുകൊണ്ടാണ് കട്ട്ലറ്റിന് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുരുമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കുറച്ചുകൂടെ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാനിവിടെ 1 സ്പൂൺ ആയിരുന്നു എടുത്തിരുന്നത്. അപ്പം അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. നിങ്ങൾക്കിവിടെ കാണാം നമ്മുടെ മസാലപ്പൊടിയൊക്കെ തന്നെ ഇതിൽ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷ് മസാല നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു പരുവമാണ് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നല്ല ചെറിയ ചൂടോടെ തന്നെ നമുക്കിനി ഉരുട്ടേണ്ടതുണ്ട്. അപ്പം ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ട്, അതും ചെറിയ ചൂടോടെ ഇരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ പൊട്ടറ്റോ ആദ്യം പുഴുങ്ങുകയാണെങ്കിൽ അത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വെള്ളം പിടിച്ചു പോകും. വെള്ളം പിടിച്ചു പോയാൽ നമ്മളുടെ മസാലക്കൂട്ട് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ ഇരിക്കും. അതുകൊണ്ട് പൊട്ടറ്റോ നല്ലതായിട്ട് വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി നല്ലതുപോലെ ഇതുപോലെ മാറ്റി വെക്കുക. എന്നിട്ട് അതൊന്ന് ചെറിയ ചൂടോടെ തന്നെ പൊടിച്ച് ചേർക്കാൻ നോക്കുക. അല്ലെങ്കിൽ പൊടിഞ്ഞു വരാൻ ബുദ്ധിമുട്ടായിരിക്കും പൊട്ടറ്റോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ ഫിഷ് മസാലയും പൊട്ടറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. ഇവിടെ പൊട്ടറ്റോയും ഫിഷ് മസാലയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുള പിടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു അരമണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉരുള പിടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഉരുള പിടിക്കാനും ഓക്കെയാണ്. ഞാനിവിടെ നേരിട്ട് തന്നെ ഉരുള പിടിച്ച് എടുക്കാൻ പോവുകയാണ്.
നമുക്ക് ചെറിയ ഓരോ ഉരുളയാക്കി എടുക്കാം. അതിനെ നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തി നല്ലതുപോലെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത് നല്ല റൗണ്ട് ഷേപ്പിലാക്കി കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ കട്ട്ലറ്റിൻ്റെ ഷേപ്പ്. അപ്പോൾ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അത് നല്ല ഷേപ്പിൽ വരും. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യുന്നിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ അതിൽ ഫോമായി വന്നിട്ടുണ്ട്. അത് നമ്മൾ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് നിങ്ങൾക്ക് ബ്രെഡ് ക്രംസിലേക്ക് മുക്കി അതങ്ങോട്ട് മാറ്റി വെക്കാം ഓരോന്നായിട്ട്. നമുക്കപ്പോൾ ഇങ്ങനെ തന്നെ ഓരോന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിൽ മുക്കിയ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതെല്ലാം ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഒരു കൈ കൊണ്ട് ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ട് ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓരോന്നും ഫ്രൈ ചെയ്ത് എടുക്കാൻ പോവുകയാണ്. എണ്ണ ചൂടായി വന്നപ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ ഒരല്പം കുറയ്ക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പം ഇത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിത് കോരിയെടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്താണ് നമുക്കിത് റെഡിയായി ഒരു സൈഡ് റെഡിയാവുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇവിടെ രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രഞ്ചി മഞ്ചി കട്ട്ലറ്റ് ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുകയും വേണം. അപ്പോൾ ചില്ലി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചില്ലി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടനും അമർത്തുക. അപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും ലഭിക്കും. നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് ഉടൻ തന്നെ ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ബൈ നൗ.